ഹലോ അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തയ്യാറാക്കിയെടുക്കുന്നത് ബീഫ് ഫ്രൈ ആയിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് അടിപൊളി ബീഫ് ഫ്രൈ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഇവിടെ ബീഫ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. 2.5 കിലോ ബീഫാണ് ഇവിടെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഒരു 2-3 തവണ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെള്ളം വറ്റിക്കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ബീഫൊന്ന് ഈ പാത്രത്തിലേക്ക് തന്നെ ഊറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇവിടെ ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കല്ലുപ്പാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. പിന്നെ 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ 2 ടീസ്പൂൺ മുളകും പൊടി. ഇതും കൂടി ചേർത്തിട്ട് നമ്മൾ ചെറിയ ഉള്ളി കൂടി അരച്ചെടുക്കണം. ചെറിയ ഉള്ളി എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ ഉള്ളി അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇവിടെ ബീഫ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർക്കാതെയാണ് വേവിച്ചെടുക്കുകയാണ്. വെള്ളം ആവശ്യമില്ല. അപ്പോൾ വെള്ളം ഇല്ലാതെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൽ തന്നെ ഉണ്ടാകും വെള്ളം. അപ്പോൾ ഒരു 6 വിസിൽ നമ്മൾ ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ 6ാമത്തെ വിസിലാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഓഫ് ചെയ്യാം. ആവിയെല്ലാം പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ തന്നെ വെള്ളമുണ്ട്, കുറച്ച് വെള്ളം കൂടിയുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വറ്റിയെടുക്കണം. വെള്ളം നന്നായിട്ട് വറ്റിയെടുക്കണം കേട്ടോ. ഫ്രൈ ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം നല്ലതുപോലെ ഒന്ന് വറ്റിയെടുക്കുക. അപ്പോൾ ഇവിടെ വെള്ളം നല്ലതുപോലെ ഒന്ന് വറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ആദ്യം 2 സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുക്കുക. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ കറിവേപ്പില ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ തക്കാളി ഒരു വലിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാം. ചട്ടി നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒക്കെ ഒന്നിച്ചാണ് വഴറ്റിയെടുക്കുന്നത്. കരിഞ്ഞു പോവാതെ വേണം ഇത് ചെയ്തെടുക്കാൻ.
ഉപ്പൊക്കെ ചേർക്കുമ്പോൾ ഉപ്പ് അധികമായി പോയത് നമ്മൾ ബീഫിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് വഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി നല്ലതുപോലെ ഒന്ന് വഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചെറുതായിട്ടൊന്ന് വഴച്ചെടുക്കണം. അപ്പോൾ കറിവേപ്പില നന്നായിട്ടൊന്ന് വഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ചെടുത്ത ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിന് നീരൊന്ന് വറ്റി കിട്ടാനുണ്ട്. അപ്പോൾ അതും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കുക, കരിയാതെ ഇളക്കി കൊടുക്കുക. ഒരു 10-20 മിനിറ്റോളം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇവിടെ 10-20 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ എരിവ് കമ്മിയായതുകൊണ്ട് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1/4 ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. 10-20 മിനിറ്റോളം ഇത് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോവാതെ ഇതൊന്ന് ഇടക്ക് ഇളക്കി കൊടുക്കുക വേണം. നമ്മൾ ഫ്രൈ ആയ രൂപത്തിലായിട്ട് ഇങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ അതും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ കൊടുക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യണേ. ഓക്കെ, താങ്ക് യു.